ഹായ്, മംഗലപ്പള്ളി കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഹണി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണം. ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ കാന്താരി മുളക് എടുത്താണ്, പച്ചമുളകിന് പകരം കാന്താരി മുളകും പച്ചക്കുരുമുളകും എടുത്താണത്. ഇനി ബാക്കിയുള്ളത് ഇതിൻ്റെ തേച്ച് പിടിപ്പിക്കാനുള്ള മസാലക്കൂട്ട് ശരിയാക്കാൻ പോണ്, അത് കാണാം. ഇപ്പോൾ ഇതിനകത്തേക്കുള്ള ആവശ്യത്തിലുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാൻ പോണ്, തേച്ച് പിടിപ്പിക്കാനുള്ള കാന്താരി മുളകും കുരുമുളകും ഇടയാണ്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കിയിട്ട് അത് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാനാണ്. വെളുത്തുള്ളി ഉള്ള ഇടയാണ്. ഇത് കഴിഞ്ഞ് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മെയിനായിട്ടുള്ള സാധനമാണ് നമ്മുടെ തേൻ. അത് നേരത്തെ പറയാൻ വിട്ടുപോയി. തേൻ നമ്മൾ എടുത്തത്. പിന്നെ അത് ഇപ്പോൾ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചാണ്. പിന്നെ ഉപ്പ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ. ഇത് പിന്നെ ഇതെല്ലാം കൂടി കൂട്ടി മിക്സ് ചെയ്യാൻ പോകുന്നത്. ഉപ്പ് ആവശ്യത്തിലിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഇതിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചേർത്തുന്ന മുളക് പൊടി എന്തെങ്കിൽ കാശ്മീർ ചില്ലി മുളക് പൊടിയാണ്. സാധാരണ നമ്മുടെ എരിവുള്ള മുളക് പൊടിയല്ല ചേർത്തേണ്. എരിവുള്ള മുളക് പൊടി ആകുമ്പോൾ ഭയങ്കര എരിവാകില്ല. അപ്പോൾ അതിൻ്റെ കയ്യിൽ കാശ്മീർ ചില്ലിയാണ്. നമ്മളിങ്ങനെ ശരിക്കും നന്നായിട്ട് കുത്തിക്കുന്നുണ്ടെങ്കിൽ ഈ മസാലയൊക്കെ ശരിക്ക് ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കുത്തുന്നത്. പോർക്കാവുമ്പോൾ പിന്നെ നല്ല തുളകൾ വീണുകൊണ്ടിരിക്കും ഇങ്ങനെ കുത്തി കഴിയുമ്പോൾ. ഞാനിപ്പോൾ ഇതിനെ തേച്ച് നല്ല രീതിയിൽ അരപ്പ് പിടിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് 1 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇന്നത് കുക്ക് ചെയ്യാനായിട്ട്. അതിന് മുമ്പ് നമ്മൾ ഇത് ചിക്കൻ നന്നായിട്ടൊക്കെ കഴുകി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഒരു ഇത്തിരി വെള്ളത്തിൽ കുറച്ച് ചൊറുക്ക് ഒഴിച്ച് ഒരു അരമണിക്കൂർ നമ്മളിത് ഇട്ട് വെക്കണം. അപ്പോൾ അതിൻ്റെ നല്ലൊരു ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. നല്ലതാണത്. അതിൻ്റെ പേരിൽ എല്ലാവർക്കും നല്ല രീതിയിൽ കഴിക്കാവുന്ന ഒരു ചിക്കനാണിത്. അപ്പോൾ കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കായാലും എല്ലാവർക്കും നന്നായിട്ട് കഴിക്കാതെ. അപ്പോൾ ഇതെല്ലാവരും ഒന്നൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും. പിന്നെ നന്നായിട്ട് മസാലയൊക്കെ പറ്റിയിട്ടുണ്ട്. നമ്മളിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ മസാല വെക്കണില്ല. അത് ഞങ്ങൾ വേറൊരു ചെറിയൊരു മസാല കൂട്ടുണ്ടാക്കിയിട്ട് വെക്കണത്. ഈ ചിക്കൻ്റെ ഉള്ളിൽ നിറയ്ക്കാനുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ക്യാപ്സിക്കം ഒന്ന് കട്ട് ചെയ്യാൻ പോണ്. ഇതിപ്പോൾ ചെറിയായിട്ട് പീസായിട്ട് അരിഞ്ഞിട്ട് ഫില്ല് ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളതാണ്. ഇപ്പം സവോള കഴിഞ്ഞ് ക്യാപ്സിക്കം ഇനിയിപ്പോൾ ഒരു ചെറിയൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് അരിയുക. ഇനി ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്.
2-3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, ഇത്തിരി അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഇത്തിരി മല്ലിയില ഉണ്ട്. ആ മല്ലിയിലയും കൂട്ടി അരിഞ്ഞ് ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു പകുതി വേവിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാം. നമുക്കതൊന്ന് പകുതി വേവിൽ നമുക്കൊന്ന് ശരിയാക്കിയെടുക്കാം. സവാള സവാള 2 സവാളയും ഇതിങ്ങനെ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് നമ്മൾ വെക്കുന്ന പാൻ്റെ അടിയിൽ വെച്ച് നിരത്തിയിട്ടാണ് നമ്മൾ ചിക്കൻ വെക്കുന്നത്, ചിക്കൻ ഫ്രൈ ചെയ്യണത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ചൂടാകുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്തിരി വെളിച്ചെണ്ണ മതി. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. നമുക്കതിലൊക്കെ എല്ലാം ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയെടുക്കുക. എല്ലാവരും ഒരുമിച്ചിട്ടായി, വേറെ അധികമൊന്നും വേണ്ട ആവശ്യമില്ല. പിന്നെ സവാള ഇട്ടുണ്ട്, ചെറിയൊരു ക്യാപ്സിക്ക, ഇത്തിരി അണ്ടിപ്പരിപ്പ്, ഇത്തിരി മുന്തിരി, പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇത്തിരി മല്ലിയില, പിന്നെ അത് ഇത്തിരി ഉപ്പ് ചേർക്കണം. നമുക്ക് ഇത്തിരി ഒരു ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ നമുക്കൊരു പകുതി വേവിൽ നമുക്കിത് എടുക്കാം. ഇനിയിപ്പോൾ ഇത്തിരി നമുക്ക് ലേശം ഉപ്പിട്ടാൽ മതി. ഉപ്പ് നമ്മൾ തേച്ച് പിടിപ്പിച്ചതിനാണ് ലേശം ഉപ്പ് മതി. ലേശം മഞ്ഞൾപ്പൊടി. ഏകദേശം നമ്മുടെ ഇത് ശരിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ 1 മണിക്കൂറായി നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനുള്ള ഗ്രേവി ശരിയാക്കണമെന്ന് പകുതി വേവ് ആക്കിയിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന തന്നെ ബാക്കിയുള്ള വേവ് ശരിയാക്കിക്കോളും. അപ്പോൾ പിന്നെ അത് കെട്ടാനുള്ള ഒരു ഇതാണ് നമ്മൾ വാഴയുടെ ഒരു നാരെടുത്തേക്കണത്. അപ്പോൾ നമുക്ക് ഫില്ല് ചെയ്യാത്, നമുക്ക് ഇതിനകത്തേക്കുള്ള ഫില്ലിങ് നിറയ്ക്കാം. ശരിയായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊന്നും വാഴവള്ളി ഒഴിച്ചിട്ട് നമുക്കൊന്ന് കെട്ടിയെടുക്കാം. അതിന് രണ്ട് സ്ഥലത്ത് തുളച്ചിട്ട് ഇങ്ങനെ തുളച്ച് കെട്ടിയില്ലെങ്കിൽ അത് നമുക്ക് നിറയ്ക്കേണ്ടത് ഒക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ അതിൻ്റെ ഒന്ന് തുളച്ച് കെട്ടണത് നല്ലതാണ്. നമ്മളെല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ ഇന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ശരിയാക്കി എടുക്കാനായിട്ടുള്ള ഒരു നല്ലൊരു പാത്രം തന്നെ, നല്ല കട്ടിയുള്ളൊരു പാത്രം എടുത്താണ്. നമുക്ക് അതിനകത്തേക്ക് ഇങ്ങനെ സവാള ഓരോന്ന് അടിയിൽ നിരത്തി കൊടുക്കാം. ഓരോ കഷ്ണം പീസ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് വേവിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്നും നമ്മൾ ഒഴിക്കണില്ല, വെളിച്ചെണ്ണ ആവശ്യമില്ല. അപ്പോൾ സവാള എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ചിക്കൻ ഇതിനകത്ത് മുകളിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. വെച്ചിട്ടുണ്ട്. ഇത് 45 മിനിറ്റ് ശരിയായി കണക്കില്ല.
അത് നമ്മൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് മറിച്ച് വെക്കണം. അപ്പോൾ ചിക്കനൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ച് ചെറിയ തീയിലാണ് വേവിക്കുന്നത്. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് മറിച്ച് വെച്ചിട്ട് അങ്ങോട്ടും വെച്ചിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് ഇതിൻ്റെ സവാളയൊക്കെ നല്ല ഗ്രേവി അതൊക്കെ ഒത്തിരി മുകളിലൊക്കെ കോരി ഒഴിച്ച് 45 മിനിറ്റാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഒന്ന് മറിച്ച് വെച്ചിട്ട് നല്ലതാണ്. നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിടാം. നമുക്ക് പതുക്കെ ഇതിൽ പാത്രത്തിൽ അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഒന്ന് വെന്തോന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. കൂടാണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നല്ലതാണ് ഇതിങ്ങനെയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് പ്രാവശ്യമൊക്കെ മറിച്ചിട്ട് കൊടുത്ത് അപ്പോഴാണ് എല്ലാ സൈഡും നല്ല രീതിയിൽ മുരിഞ്ഞ് ശരിയാവുള്ളൂ. ചിക്കനൊക്കെ ശരിയായിട്ടുണ്ട്. തീ ഓഫാക്കാം. നമ്മുടെ മെയിനായിട്ടുള്ള സാധനം തേനാണ്. തേൻ നമുക്കൊരു 3 ടീസ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം.